നമ്മുടെ കർത്താവ്, ഈ ഇന്ത്യ മഹാരാജ്യത്തിലെ സകല മാരണങ്ങളും ആദ്യമായി വന്നു കയറുന്നത് ഈ കരയിലേക്കാണല്ല. ഉരുളുമൊട്ട്, ഭൂമി ഉലുക്കം, പേമാരി, പെരുമാള്, ഇപ്പൊ ഫാന്റം പൈലി. ചൈനീസ് റോക്കറ്റ് ലോങ് മാർച്ച് 5B കടലിൽ പതിച്ചു വന്ന ചൈന. സത്യം തന്നെ പറയണത്. പിന്നെ പാതിരാത്രി നിങ്ങളെ വിളിച്ചോണ്ട് ഇതൊക്കെ പറയാൻ എനിക്ക് തലയ്ക്ക് ഓളമല്ലേ. ഞാൻ മാലദ്വീപിനടുത്ത് ഇന്ത്യൻ മഹാസമുദ്രത്തിൽ റോക്കറ്റ് പതിച്ചുവെന്നാണ് നിഗമനം. ഇനി എന്താ പരിപാടി? പരിപാടിയൊക്കെ കഴിഞ്ഞില്ലേ, ഇനി സമ്മാനദാനല്ലേ. എന്തേ അവര് വിട്ട വാണം മോളി പോയി പൊട്ടണത് കാണാൻ വേണ്ടി കിടന്നതാണ്. ആശങ്കകൾ അവസാനിപ്പിച്ച് നിയന്ത്രണം വിട്ട ചൈനീസ് റോക്കറ്റ് ഒടുവിൽ ഭൂമിയിൽ പതിച്ചിരിക്കുകയാണ്. സമയം മിനക്കെടുത്താമെന്ന് കേറിക്കൊള്ളും കുറെ മാരണങ്ങൾ. രണ്ടാം ലോകമായത്തെ കാലത്ത് പോലും ഇത്രയും ടെൻഷൻ ഉണ്ടായിട്ടില്ല. റോക്കറ്റ് അറേബ്യൻ ഉപദ്വീപിൽ പതിച്ചതായാണ് അമേരിക്കൻ സ്പേസ് ഏജൻസി പറയുന്നത്. ഇതൊക്കെ ആരെങ്കിലും വിശ്വസിക്കോളൂ? ഞാൻ വിശ്വസിക്കണ്ട. ഞാൻ ജീവനോടെ ഇരിക്കുന്നത് കണ്ടിട്ട് നിനക്കൊന്നും സഹിക്കുന്നില്ലല്ലേ. അളിയൻ അളിയനെ വെടിവെച്ച് കൊന്നു എന്ന പത്രവാർത്ത കണ്ടാലേ നിനക്കൊക്കെ സമാധാനമാവുള്ളോ? എന്നാൽ വലിയ അപകടമൊന്നുമില്ലാതെ കടലിൽ തന്നെ ലോങ് മാർച്ച് 5B അവശിഷ്ടങ്ങൾ പതിച്ചു എന്നാണ് ചൈന ഇപ്പോൾ അറിയിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ നിനക്കോളാം, ഇല്ലെങ്കിൽ നിന്റെ നട്ടലൂരി ഞാൻ ലാത്തി ഉണ്ടാക്കും. US സ്പേസ് ഏജൻസിയും യൂറോപ്യൻ സ്പേസ് ഏജൻസിയും റഷ്യൻ സ്പേസ് ഏജൻസിയും റോക്കറ്റ് പതിക്കുന്ന കാര്യത്തിൽ വ്യത്യസ്തമായ സ്ഥലങ്ങളാണ് പ്രവചിച്ചിരുന്നത്. ഞാൻ പലർക്കും ഇതുപോലെ ബുദ്ധി ഉപദേശിച്ചു കൊടുത്തിട്ടുണ്ട്, പക്ഷെ ആദ്യമായിട്ടാണ് കണക്കുകൂട്ടലുകൾ തെറ്റുന്നത്. എല്ലാ അടവുകളും പിഴയ്ക്കുമ്പോൾ അവസാനത്തെ അടവെന്ന പ്രമാണം. ഇന്തോനേഷ്യക്ക് സമീപം വീഴുമെന്നാണ് റഷ്യൻ സ്പേസ് ഏജൻസി ഇന്നലെ രാത്രിയോടെ പ്രവചിച്ചിരുന്നത്. നിങ്ങൾ ഇത്രയും കഴിവുള്ളതാണെന്ന് ഞാൻ വിചാരിച്ചില്ല. എന്നാൽ റോക്കറ്റിന്റെ കാര്യത്തിൽ ഭയപ്പെടേണ്ടതില്ലെന്നും ഭൂരിഭാഗവും അന്തരീക്ഷത്തിൽ വെച്ച് തന്നെ കത്തിപ്പോകുമെന്നും അവശേഷിക്കുന്നത് സമുദ്രത്തിൽ പതിക്കുമെന്നുമായിരുന്നു ചൈനീസ് വാദം. എന്നാൽ കഴിഞ്ഞ ഒരാഴ്ചയെ ലോകത്തെ മുൾമുനയിൽ നിർത്തിയ ഈ സംഭവത്തിനെതിരെ ചൈനയുടെ നേർക്ക് വിരൽ ചൂണ്ടുകയാണ് മറ്റ് രാജ്യങ്ങൾ. സ്വന്തം നാടിന്റെ പേര് പറഞ്ഞ് കമന്റുകൾ ആരംഭിച്ച മലയാളി പിന്നീട് അങ്ങോട്ട് തമാശകളിലൂടെയും കമന്റ് ബോക്സിൽ സാന്നിധ്യം അറിയിച്ചു. റോക്കറ്റ് എന്റെ പറമ്പിലെങ്ങാനും വീണാൽ ഒരു കഷ്ണം പോലും ആർക്കും തരില്ലെന്നായിരുന്നു മലയാളികളിൽ ഒരാളുടെ കമന്റ്. ഇന്ത്യയിൽ വീണാൽ സ്റ്റിക്കർ മാറ്റി വിൽക്കുമെന്ന് മറ്റൊരാൾ. എന്തോ കുത്തി പറയുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നീട് അങ്ങോട്ട് മലയാളത്തിലുള്ള കമന്റുകളുടെ പൂരം. എത്ര നേരമായത് തേങ്ങ ഉടയ്ക്ക സ്വാമി എന്നായിരുന്നു ചിലരുടെ കമന്റ്. ഇതിനിടയിൽ ഇങ്ങനൊക്കെ നടന്നായിരുന്നോ? കോമഡിയല്ലേ ചേച്ചി, ഇടയ്ക്ക് ബോറടിച്ചിരിക്കുമ്പോ ബോബനും മോളിയും കിട്ടിയില്ലെങ്കിൽ ഞാൻ ഇതെടുത്ത് വായിച്ച് ചിരിച്ച് ചിരിച്ച് കിടന്നുറങ്ങും. എന്നാ ഞാൻ ഇറങ്ങട്ടെ. ഓൾ ദി ബെസ്റ്റ്.